ഇന്ന് നടന്ന ഇന്റഗ്രേഷൻ ഡേ വണ്ണുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, കുഞ്ഞുമോളുടെ പച്ചക്കറിത്തോട്ടം എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ആദ്യത്തെ പ്രവർത്തനം വരികൾ കൂട്ടിച്ചേർക്കാം എന്നുള്ളതാണ്. എന്നിരുന്നാൽ പോലും ആദ്യത്തെ ഒരു ഭാഗത്തിൽ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. ഈ ചിത്രത്തിന് നിറം കൊടുത്ത് ഭംഗിയാക്കാനാണ് ആവശ്യപ്പെടുന്നത്. അത് നോൺ ഇവാലുവേറ്റീവ് ആണ്. കുട്ടികളെ പഠന അല്ലെങ്കിൽ എക്സാം സന്നദ്ധരാക്കുക എന്നുള്ള രീതിയിൽ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ്. ചിത്രത്തിന് നിറം നൽകുക. അപ്പൊ നമുക്ക് നാളത്തേക്കുള്ള പരീക്ഷയ്ക്ക്, അതായത് തിങ്കളാഴ്ച ഇനി പരീക്ഷയുണ്ട്, തൊട്ടടുത്ത ദിവസം ചൊവ്വാഴ്ച പരീക്ഷയുണ്ട്. അപ്പോൾ ഡേ ടു ഡേ ത്രീ ഒരു സ്റ്റെപ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ചോദ്യത്തിന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ കഴിയും, കുട്ടിയെ ഇനി പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഒന്നാമത്തത് നമുക്ക് അഡീഷണൽ വർക്കായിട്ട് കൊടുക്കാൻ പറ്റുന്നത്, ഇവിടെ നൽകിയിട്ടുള്ള വിളകളുടെ പേരുകൾ മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതാൻ ആവശ്യപ്പെടുക. ക്രോപ്സ്, CROP, ക്രോപ്പ്, വിളകൾ ഇവിടെ കാണാൻ പറ്റുന്ന. വെജിറ്റബിൾസ് ഏതാന്ന് വെച്ചാൽ മതി. ക്രോപ്പ് എന്ന വാക്ക് കുട്ടികൾക്ക് വലിയ പദമാണെങ്കിൽ വെജിറ്റബിൾ, വെജിറ്റബിൾസ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന വെജിറ്റബിൾസ് ഏതൊക്കെയാണ്. ഇപ്പൊ എക്സാമ്പിള്, മത്തൻ, പയറ്, വെണ്ടയ്ക്ക, മുളക് തുടങ്ങി കുട്ടി എന്തൊക്കെ കാണുന്നുണ്ടോ അതെല്ലാം എഴുതട്ടെ. അതാണ് നമ്മുടെ അഡീഷണൽ വർക്ക് ഒന്നാമതായിട്ട് കൊടുത്തേക്കുന്നത് ഇന്ന്. ഇനി പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യം, വരികൾ കൂട്ടിച്ചേർക്കാം എന്നുള്ളതാണ് മലയാളവുമായി ബന്ധപ്പെട്ട ചോദ്യം. തോട്ടത്തിലിരുന്ന് മത്തങ്ങ പാടാൻ തുടങ്ങി. ഞാനൊരു തടിയൻ മത്തങ്ങ, ഉരുണ്ടിരിക്കും മത്തങ്ങ, എന്നെ കാണാൻ ചേലുണ്ടേ, ഗുണമോ പലതും എനിക്കുണ്ട്. ആരാരെ കുറിച്ച് പറയുന്നു? മത്തങ്ങ തന്നെ കുറിച്ച് സ്വയം പറയുന്നു. അപ്പോ ഇതുപോലെ തൊട്ടടുത്ത പേജിൽ വെണ്ടയ്ക്കയുടെ ചോദ്യം നൽകിയിട്ടുണ്ട്. വെണ്ടയ്ക്കയെ കുറിച്ച് കുട്ടികൾ എന്ത് ചെയ്യണം, ഒരു ഗുണവും കാര്യങ്ങളും എഴുതി ഇതേ താളത്തില് വരികൾ കൂട്ടിച്ചേർക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യമായിട്ട് നൽകിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതാണ് ചിത്രം നമ്മൾ വലുതാക്കി നൽകിയിട്ടുണ്ട്. ഈ ചിത്രം ഒന്ന് നോക്കുക. വിളകളുടെ പേരുകൾ എഴുതാൻ ആവശ്യപ്പെടുക. നമുക്ക് 1, 2, 3, 4, 5, 6, 7 എന്തായാലും ഒരു 7, 8, 10 ചിത്രങ്ങളിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും വെജിറ്റബിൾസിന്റെ പേര്. നെയിംസ് ഓഫ് വെജിറ്റബിൾസ് എന്ന് പറഞ്ഞൊരു ടേബിൾ ഇംഗ്ലീഷിലും, ഈ ചിത്രത്തിൽ നമുക്ക് മനസ്സിലാവുന്ന പച്ചക്കറികൾ ഏതൊക്കെയാണെന്നുള്ളത് മലയാളത്തിലും എഴുതാൻ ആവശ്യപ്പെടാം. ഓക്കെ, അപ്പോ വരികൾ കൂട്ടിച്ചേർക്കാം എന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം നൽകിയത് മത്തങ്ങയെ കുറിച്ചുള്ളതാണ്. മത്തങ്ങയുടെ ഒരു സവിശേഷത ഇവിടെ പറയുന്നു, തടിയൻ മത്തങ്ങയാണ്. അപ്പൊ മുരിങ്ങയ്ക്കയാണ് ചോദിക്കുന്നതെങ്കിലോ നീളൻ എന്ന് പറയേണ്ട വരം. ഉരുണ്ടിരിക്കും മത്തങ്ങ. അപ്പൊ മറ്റൊരു സവിശേഷത പറയുന്നു, ഈ തടിയൻ പറയുന്ന പോലെ, തടിയൻ പറയുന്നതിന് പകരം മെലിഞ്ഞ മുരിങ്ങയ്ക്ക് പറയാൻ വേണമെങ്കിൽ ഉരുണ്ടിരിക്കും എന്നുള്ളതിന് പകരം നീണ്ടിരിക്കും എന്ന് പറയുന്നത്. എന്നെ കാണാൻ ചേലുണ്ട്, ഗുണമോ പലതും എനിക്കുണ്ട്. ഇതേ വരികൾ നമുക്ക് വീണ്ടും ആവർത്തിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ മത്തങ്ങയുടെ പാട്ട് കേട്ട് മറ്റ് പച്ചക്കറികളും പാടിത്തുടങ്ങി. ആ വരികളാണ് എഴുതേണ്ടത്. ഞാനൊരു നീളൻ വെണ്ടയ്ക്ക, നീണ്ടു മെലിഞ്ഞൊരു വെണ്ടയ്ക്ക, നേരത്തെ പറഞ്ഞ അതേ വരി തന്നെ വീണ്ടും വേണമെങ്കിൽ ഇവിടെ എടുത്ത് എഴുതാം. എന്താണ് ഗുണം എനിക്ക് പലതുണ്ട് എന്ന് പറയുന്ന വരികൾ വീണ്ടും അതേപോലെ എടുത്തെഴുതാം. ഇല്ലെങ്കിൽ അതിന്റെ കളറോ ആകൃതിയോ പ്രത്യേകതകളോ എന്തെങ്കിലും വെച്ച് അഡീഷണൽ വിവരങ്ങൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിയും കുട്ടിയെ കൊണ്ട് ആവശ്യപ്പെടുക. ഇവിടെ തക്കാളിയാണ് പറഞ്ഞേക്കുന്നത്. സുന്ദരി തക്കാളി എന്ന് അഡീഷണൽ വിവരം പറഞ്ഞിരിക്കുന്നു. തക്കാളിയുടെ ഷെയ്പ്പ്, അതിന്റെ നിറം, അതുമായിട്ട് ബന്ധപ്പെട്ട താളത്തിലുള്ള രണ്ട് വരികൾ കൂടി കൂട്ടിച്ചേർത്ത് എഴുതുക. ഇഷ്ടമുള്ള പച്ചക്കറിയുടെ ചിത്രം വരയ്ക്കുക. വരികൾ എഴുതു പാടും. ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പച്ചക്കറി, ഇപ്പം വഴുതനങ്ങയാണെങ്കിൽ വഴുതനങ്ങ, അല്ലെങ്കിൽ വെള്ളരിക്കയാണെങ്കിൽ വെള്ളരിക്ക, മുളക് മുളക് ആണെങ്കിൽ, കുട്ടികൾക്ക് എഴുതാൻ പറ്റുന്ന ഏതാണോ ഒരു പച്ചക്കറിയുടെ ചിത്രം വരയ്ക്കണം, അതിനോടൊപ്പം വരികൾ എഴുതണം. ഓക്കെ, അതായിരുന്നു ആദ്യത്തെ പ്രവർത്തനം. രണ്ടാമത്തെ പ്രവർത്തനം പരിസര പഠനവുമായി ബന്ധപ്പെട്ട് വരുന്നു. EVS, എൻവയോൺമെന്റൽ സയൻസുമായി ബന്ധപ്പെട്ടത്. ജലം അമൂല്യമാണ്. വിളവെടുത്ത പച്ചക്കറികളുമായി കുഞ്ഞുമോളും കൂട്ടുകാരും സ്കൂളിലേക്ക് പോയി. റോഡിൽ അവർ കണ്ട കാഴ്ച നോക്കുക. ഇവരെന്താണ് കാണുന്നത്? ഇതാരൊക്കെയാണ്? കുഞ്ഞുമോളും കൂട്ടുകാരുമാണ്. അവരെന്താണ് കാണുന്നത്? പൈപ്പ് തുറന്നു വിട്ടേക്കാണ്, വെള്ളം ഇങ്ങനെ പാഴായിക്കൊണ്ടേയിരിക്കുന്നു. വെള്ളം പാഴായി പോകുന്ന രണ്ട് സന്ദർഭങ്ങൾ എഴുതുക. കുട്ടികൾ പഠിച്ചിട്ടുള്ളതിൽ വെച്ച് അല്ലെങ്കിൽ അവരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് എന്തെല്ലാം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ടാങ്ക് നിറഞ്ഞ്, വീടുകളിൽ തന്നെ ടാങ്ക് നിറഞ്ഞ് പോകുന്നത് അത് വെള്ളം പാഴാക്കുന്ന സന്ദർഭമാണ്. ഇല്ലെങ്കിൽ ജലസ്രോതസ്സുകളിലേക്ക് പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നത്, വെള്ളം പാഴായി പോകുന്ന കുടിവെള്ളം അല്ലെങ്കിൽ ജലസ്രോതസ് മലിനമാക്കുന്ന പ്രവർത്തനമാണ്.
ഏതെങ്കിലും അല്ലെങ്കിൽ ഇതേപോലെ പൈപ്പ് തുറന്നിട്ടുന്നത്, പൈപ്പ് തുറന്നിട്ട് പല്ല് തേക്കുന്ന അല്ലെങ്കിൽ പാത്രം കഴുകുന്ന അത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കുട്ടികളെ കൊണ്ട് പറയാൻ സാധിക്കും. നിങ്ങളുടെ നാട്ടിലെ രണ്ട് ജലസ്രോതസ്സുകൾ എഴുതുക. പുഴ, കിണർ, കുളം, തടാകം, അങ്ങനെ ജലസ്രോതസ്സുകൾ ഏതെങ്കിലും അറിയാവുന്നത് എഴുതുക. ഇനി ഇത് 2019 അല്ല 2021 ചോദിച്ച ചോദ്യമായിരുന്നു. 2021 ചോദിച്ചിട്ടുള്ള ചോദ്യം, വീടും പരിസരവും ദിവസവും വൃത്തിയാക്കണം, ശരിയോ തെറ്റോ? പ്ലാസ്റ്റിക്കുകൾ കത്തിക്കണം, ശരിയോ തെറ്റോ? വെള്ളം പാഴാക്കരുത്. അപ്പൊ ഇതും ഏത് തന്നെയാണ്? EVS ബന്ധപ്പെട്ട ശീലങ്ങൾ തന്നെയാണ്. അതേ ശീലങ്ങൾ തന്നെയാണ് ജലസംരക്ഷണവുമായി ബന്ധപ്പെട്ട് തൊട്ട് മുമ്പേ ചോദിച്ചത്. ഓക്കെ, അപ്പോൾ ജലസംരക്ഷണത്തിനുള്ള അറിയിപ്പ് ബോർഡ് തയ്യാറാക്കാൻ കുഞ്ഞുമോളും കൂട്ടുകാരും തീരുമാനിച്ചു. അറിയിപ്പ് ബോർഡിലേക്കുള്ള ഒരു വാക്യം എഴുതും, ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത്. അത് പറയുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്, ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ജലസ്രോതസ്സുകളിലേക്ക് വലിച്ച് എറിയരുത്. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുക. കിണറും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. പൈപ്പുകൾ ഉപയോഗശേഷം മുറുക്കി അടച്ചെന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ ഏതെങ്കിലും കാര്യങ്ങൾ അറിയിപ്പ് ബോർഡുകളായിട്ട് കുട്ടികളെ കൊണ്ട് എഴുതാൻ ആവശ്യപ്പെടുക. Activity 3, ലെറ്റ്സ് ഡ്രാ ആൻഡ് റൈറ്റ്. രണ്ടിന്റെ കൂട്ടങ്ങളാണ് നൽകിയിട്ടുള്ളത്, 2, 2, 2, 4, അടുത്തത് 6 നൽകിയിട്ടുണ്ട്. അപ്പം 2, 4, 6, അടുത്ത പാറ്റേണിലെ സംഖ്യ എത്ര വരും എന്നാലോചിച്ച് നോക്കുക. 8, 10. അപ്പൊ ചിത്രത്തിലെ 2 കൂട്ടം വീതം 4 ഇവിടെ 5 വരും. ഓക്കെ, കുഞ്ഞുമോൾസ് ഫ്രണ്ട്സ് ബ്രോട്ട് സം വെജിറ്റബിൾ. കുഞ്ഞുമോൾസ്, കുഞ്ഞുമോളുടെ കൂട്ടുകാര് ബ്രോട്ട് വാങ്ങി കൊണ്ടുവന്നു. ബ്രോട്ട് സം വെജിറ്റബിൾസ്, കുറച്ച് വെജിറ്റബിൾസ് കൊണ്ടുവന്നു. ബ്രോട്ട് കൊണ്ടുവരിക എന്നാണ് ബ്രിങ്ങിന്റെ പാസ്റ്റ്. ലുക്ക് അറ്റ് ദ അറേഞ്ച്മെന്റ് ഓഫ് വെജിറ്റബിൾസ് ബൈ കുഞ്ഞുമോൾ ആൻഡ് ഹെർ ഫ്രണ്ട്സ്. കുഞ്ഞുമോള കൂട്ടുകാരും ഈ പച്ചക്കറികൾ അടുക്കി വെച്ചേക്കുന്നതിന്റെ രീതിയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഒരു പാറ്റേണിലാണ് വെച്ചേക്കുന്നത്. ഓക്കെ, 2, 4, 6, 8, 10. ഈ വീഡിയോ ഒന്ന് പാസ് ചെയ്യുക. പാസ് ചെയ്തിട്ട് സ്വന്തമായിട്ട് ഉത്തരം എഴുതുക. എഴുതിയതിനു ശേഷം ബാക്കി കേൾക്കുക. 125, 130, 135. അടുത്തത് എങ്ങനെ കൂടിപ്പോകുന്നു, ഇത് എങ്ങനെ കുറഞ്ഞു വരുന്നു. കുറഞ്ഞു വരുന്നത് കുട്ടികൾ എഴുതുമ്പോൾ തെറ്റ് ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരോട് ക്രിയാരീതിയിൽ തന്നെ ചെയ്യുക. ഇപ്പൊ 69 നിന്ന് 66 കുറയ്ക്കുക, അല്ലെങ്കിൽ 66 നിന്ന് 63 കുറയ്ക്കുക. കോമൺ ആയിട്ട് എത്ര വീതമാണ് കുറയുന്നതെന്ന് കണ്ടുപിടിക്കുക. മേക്ക് എ പാറ്റേൺ. 1, 2, 3, 4 എന്ന് എഴുതിയാലും പാറ്റേൺ തന്നെയാണ്. 2, 4, 6, 8 പാറ്റേൺ ആണ്. 5, 10, 15, 100, 200, 300. ഇങ്ങനെ കുട്ടികൾക്ക് എഴുതാൻ കഴിയുന്ന ഏറ്റവും എളുപ്പമുള്ള ചോദ്യങ്ങളും കൂടെ നോക്കുക. കടങ്കഥയുമായി ബന്ധപ്പെട്ടതാണ്. വടിയെടുത്താൽ വെള്ളത്തിലോടും കാളക്കുട്ടൻ. വടിയെടുത്താൽ തുഴയുമ്പോൾ നീളത്തിൽ പോകുന്നത് ആരാന്നുള്ള കാര്യം ആലോചിച്ച് നോക്കിയാൽ നമുക്ക് വേണമെങ്കിൽ ഉത്തരം എഴുതാൻ പറ്റും. വടിയെടുത്താൽ വെള്ളത്തിലോടും കാളക്കുട്ടൻ. തോണി പറഞ്ഞൂടെ. കാലുകൾ അനവധിയുണ്ടല്ലോ, ആളുകൾ അനവധി കയറിയിടും, പായാൻ പാത എനിക്കുണ്ടേ, നീളപ്പായും ഞാനാര്. ട്രെയിൻ ആണോ ബസ് ആണോ എന്ന് സംശയം വരും. സംശയം വരുന്ന ഏതുത്തരം വേണമെങ്കിലും എഴുതാം. ട്രെയിൻ ആണ് കുറച്ചുകൂടെ പ്രത്യേക പാതയും നീളപ്പായുന്നതും കൊണ്ടും നമുക്ക് ട്രെയിൻ തന്നെയാണ്. ഒരുപാട് കാലുകൾ ഉണ്ടെന്ന് പറയുന്നത് കൊണ്ട് ട്രെയിൻ ആണ് ഉത്തരമായിട്ട് വരുന്നത്. ചവിട്ടിയാൽ പായും, പിടിച്ചാൽ നിൽക്കും, കാറ്റ് പോയാൽ കഷ്ടത്തിലാകും. ചവിട്ടിയാൽ പായും, പിടിച്ചാൽ നിൽക്കും, കാറ്റ് പോയാൽ കഷ്ടത്തിലാകും. ചവിട്ടുമ്പോൾ ആരാണ് മുന്നോട്ട് പോകുന്നത്? പിടിച്ചാൽ നിൽക്കുന്നത് ആരാണ്? കാറ്റ് പോയാൽ കഷ്ടത്തിലാകും. എനിക്കൊന്നും നമ്മുടെ ഉത്തരം എന്താണ്? സൈക്കിൾ ആയിരിക്കും ഉത്തരം. എന്തുകൊണ്ടാ? ചവിട്ടിയാൽ അത് പോകും, ബ്രേക്ക് പിടിച്ചാൽ നിൽക്കും, കാറ്റ് പോയാൽ, സൈക്കിളിന്റെ കാറ്റ് പോയാൽ നമ്മൾ കഷ്ടത്തിലാകും. സൈക്കിൾ തന്നെയാണ് ആൻസർ. ഓക്കെ, ഇതേപോലെ വ്യത്യസ്ത കടങ്കഥകൾ കൂടി പഠിപ്പിക്കുക. സ്വന്തമായ ഒരു കടങ്കഥ നിർമ്മിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂടെ തരുന്നത് എന്താണ്? ഒരു 2021 തന്നിട്ടുള്ളത് ഷിപ്പിന്റെ തന്നിട്ടുണ്ടായിരുന്നു, കപ്പൽ. അതെ, സ്നേക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ തന്നിരിക്കുന്നത് വിമാനമാണ്. വിമാനത്തിനെ കുറിച്ചൊരു കടങ്കഥ സ്വന്തമായിട്ട് ഉണ്ടാക്കാനുണ്ട്. ഓക്കെ, അപ്പൊ ഈ ചോദ്യം 2021 ചോദ്യമാണ്. 2021 ചോദ്യം, അപ്പം പോലെ തടിയുണ്ടേ, അല്പം മാത്രം തലയുണ്ടേ, തത്തരം പിത്തരം നടന്നു നീങ്ങും, കറുത്ത കുഞ്ഞൻ പാറയവൻ. ഈ രണ്ട് വരികൾ പുസ്തകത്തിലുള്ളത് തന്നെയാണ്. ദെയർഫോർ ആൻസർ ആമയാണ്. സംശയമൊന്നും വേണ്ട. വീട്ടിൽ വളർത്തൻ ചെങ്ങാതി, മീൻ കൊതിയൻ ചെങ്ങാതി, എലിയെ കണ്ടാൽ അയ്യയ്യ, പിടിച്ചു തിന്നൻ ചെങ്ങാതി. വീട്ടിൽ വളർത്തുന്ന ജീവികൾ ആലോചിക്കുക. മീൻ കൊതിയനായിട്ടുള്ളത് അതിൽ ആരാണെന്ന് നോക്കുക. എലിയെ കണ്ടാൽ പിടിച്ചിട്ടുണ്ടെന്ന് ആരാ പൂച്ച എന്നുള്ള കാര്യം കുട്ടികൾ ഉത്തരത്തിലെത്തും. വാലുള്ള മക്കൾക്ക് വാലില്ലാത്തമ്മ. രണ്ടുപേരി മാത്രം മതിയാവും. വാലുള്ള മക്കൾക്ക് വാലില്ലാത്തമ്മ തവളയാണ്. തവളയും വാൽ മക്കയും.
അതിൽ കൊതുകിനെ തിന്നുന്ന ചേലുള്ള ഒരു അമ്മ, അമ്മയുടെ കാര്യമാണ് പറയുന്നത്. ഫോർ തവളയാണ് ആൻസർ ആയിട്ട് വരുന്നത്. മരങ്ങൾ തോറും ചാടി നടക്കും കുരങ്ങനെന്ന് നമ്മുടെ മനസ്സിൽ വരും. പഴങ്ങൾ തേടും ചെങ്ങാതി ചിലച്ചുകൊണ്ടാണ് നടക്കുന്നത്. ചിലച്ചുകൊണ്ട് നടക്കുമ്പോൾ കുരങ്ങനല്ല, അത് ആരാണ്? അണ്ണാനാണ്. വരയൻ കുപ്പായക്കാരൻ, ഉടുപ്പിൽ മൂന്ന് വരകളുണ്ട്. വരയൻ കുപ്പായക്കാരൻ, ഇത് 2021 ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങളുടെ വിശദമായുള്ള ഉത്തരങ്ങളും അതിന്റെ ക്ലാസ്സും തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യുക. വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യം, ഒരു ചിത്രം നൽകിയിട്ട് പാമ്പിന്റെ ചിത്രമായിരുന്നു നൽകിയിരുന്നത്. പാമ്പിനെ കുറിച്ച് സ്വന്തമായി കണങ്കഥ തയ്യാറാക്കുക. കയ്യില്ല കാലില്ല, ഞാൻ വന്നാൽ നിങ്ങളോട്, സിമ്പിൾ ആയിട്ടുള്ളത്. ഇനി അതുപോലെ വ്യത്യസ്തമായ മൃഗങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ആവർത്തിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ 2023 ചോദിച്ചത് ഈ ചിത്രമായിരുന്നു. ഒരു എയ്റോപ്ലെയിന്റെ ചിത്രം നൽകിയിട്ടുണ്ട്. ചിത്രത്തിനെ കുറിച്ച് സ്വന്തമായി എന്ത് ചെയ്യുക? കടങ്കഥ തയ്യാറാക്കുക. ചിറകുണ്ട് ഞാൻ പക്ഷിയല്ല എന്ന് വേണമെങ്കിൽ സിമ്പിൾ ആയിട്ട് പറയാം, ചിറകുണ്ട് ഞാൻ പക്ഷിയല്ല. ടയറുണ്ട് പക്ഷെ ഞാൻ പറക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിന്റെ പ്രത്യേകത, വിമാനത്തിന്റെ പ്രത്യേകതകൾ ആലോചിക്കുക. വാലുണ്ട്, തലയുണ്ട്, ചിറകുണ്ട്, പക്ഷേ ഞാൻ പക്ഷിയല്ല, എനിക്ക് ജീവനില്ല. അടുത്തത് ആക്ടിവിറ്റി 5 കണക്കുമായി ബന്ധപ്പെട്ടതാണ്. ലുക്ക് അറ്റ് ദ നമ്പർ ഓഫ് വെജിറ്റബിൾസ് ബ്രോട്ട് ബൈ കുഞ്ഞുമോൾ ആൻഡ് സുഹറ ടു സ്കൂൾ. സുഹറയും കുഞ്ഞുമോളും കൊണ്ടുവന്നിട്ടുള്ള വെജിറ്റബിൾസ് നോക്കുക, അവയുടെ എണ്ണം നോക്കുക. കംപ്ലീറ്റ് ദ ടേബിൾ. ഡ്രം സ്റ്റിക്ക് എന്ന് വെച്ചാൽ മുരിങ്ങക്ക. കുഞ്ഞുമോൾക്ക് 21 കിട്ടി, സുഹറയ്ക്ക് 29 കിട്ടി, ടോട്ടൽ. അപ്പൊ ഇത് രണ്ടും കൂടെ കൂട്ടി ഉത്തരം എഴുതണം. ടൊമാറ്റോ 37, 42. ലേഡീസ് ഫിംഗർ വെണ്ടയ്ക്ക 60, 29 കൂടെ ചെയ്യണം. അതുപോലെ ഇത് ഓരോന്നും ഈ നാലെണ്ണവും ഇതേപോലെ ചെയ്ത് വെച്ചേക്കുക. അതിനുശേഷം 12 drumsticks were used for cooking. പാചകത്തിന് വേണ്ടി 12 മുരിങ്ങയ്ക്ക എടുത്തു. ഹൗ മെനി ഡ്രം സ്റ്റിക്സ് ആർ ലെഫ്റ്റ്? ഇനി ബാലൻസ് എത്രയുണ്ട് എന്നുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു മാത്സുമായി ബന്ധപ്പെട്ട് ചോദിച്ചത്. ടോട്ടൽ നോക്കുക, ടോട്ടലിൽ നിന്ന് എന്ത് ചെയ്യുക? 12 കുറയ്ക്കുക. ഇതേപോലെ 2021 ചോദിച്ചത് ഈ ഒരു ചോദ്യമായിരുന്നു. നമ്മൾ എൻ്റെ വിശദമായ ക്ലാസ് ലിങ്ക് തൊട്ടുതാഴെ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് ചെയ്തു നോക്കാൻ വേണ്ടി കുട്ടികൾക്ക് day 2, day 3 പ്രിപ്പറേഷന് വേണ്ടിയും നിങ്ങൾക്ക് ഇത് വേണ്ടി ഉപയോഗിക്കാം. ഓക്കെ, പേജുകൾ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, ഒന്ന് പാസ് ചെയ്യുക. പാസ് ചെയ്ത് ഉത്തരങ്ങൾ സ്വന്തമായിട്ട് എഴുതിയതിന് ശേഷം അടുത്ത ഭാഗത്തേക്ക് പോവുക. ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സംഖ്യകൾ ചരിച്ചെഴുതി കൂട്ടാനുള്ള രീതിയും കൂടെ കുട്ടികളെ പഠിപ്പിച്ചാൽ അത് അവർക്ക് കൂടുതൽ പ്രയോജനകരമായിരിക്കും. ഈ എക്സാമ്പിളുകൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. നിങ്ങൾക്ക് വീടുകളിൽ കൂടുതൽ വർക്കുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് ഇട്ടുകൊടുക്കാവുന്നതാണ്. വ്യത്യസ്ത സംഖ്യകൾ ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കടങ്കഥകൾ. ആരുമായിട്ട് ബന്ധപ്പെട്ടത്? മൃഗങ്ങളുമായി ബന്ധപ്പെട്ട കടങ്കഥകൾ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇടവഴിയിലൂടെ ഒരു കരിവടി ഓടി, പാമ്പിന് നമ്മൾ പഴഞ്ചൽ അല്ലെങ്കിൽ കടങ്കഥയിലുള്ളതാണ്. ഇതുപോലെ നമുക്ക് സ്വന്തമായിട്ട് എന്ത് ചെയ്യാം? അതിന്റെ പ്രത്യേകതകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കും സ്വന്തമായിട്ട് കടങ്കഥകൾ സൃഷ്ടിക്കാൻ കഴിയുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് തൊട്ടടുത്ത ദിവസം മറ്റൊരു ചോദ്യവുമായി കാണാം. പരീക്ഷ വരെ എല്ലാ ദിവസവും ഏതെങ്കിലും രീതിയിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി നമ്മൾ കണ്ടുമുട്ടുന്നതാണ്. ഓക്കെ.